हाई फ्रेंड्स हॉबी स्पोर्टि गप्पी व्लोगिलेक्क स्वागत अब नाम वीडियो मनाफ्खा गप्पी फामिले पार्ट टू आ पार्ट वण वाचे लिंक या डिस्क्रिप्शन को अवे वाच ईर षूट स्टार्ट भाग ब्रेक अब इवड़ी तुंगा ईर फामिले व्यतस्तुआ मेलफिश षूटा अब इतना कलेक्नस वेरटटी ईटमस ईर फामिले कि ईटमस अत्यावश्यम नीती एक्सपेन्स इकियर फाम आ ईर का टांगे नमौंट वर टांग मूवायर नालायर टांग पार्टीशन अब पार्ट वणिल विशद का ईर फामिले व्यतस्तुआ मेलफिश षूटा अब ग्लसल अब ओर फिशि क्वाटी क्यों करक्ट ऐडेंटिफाई इतना षूट मक्सीम वीडियोसल वे श्रमिका अब ना वीडियो फुल वाचा श्रमिक अब मनाफ्खा वीटले अपड़ी बेर्ड्स कलेक्शन अदेर ओके गायस् ना चानल सब्सक्रैब दयवच सब्सक्रैब ईर गप्पी फाम स्थित मलपुरम वायूर पंचायत पुंजपाड़ स्थल गप्पी फिश फाम फामि पे अब तापर्यवर वन वांग अब लोंग वन बुद्धिमुट कोरियर सर्वीस क्यों प्रोवैडे अब फाम ओणर नंबर क्यों वाट्सअप नंबर डिस्क्रिप्शन को अब डाउट्स नाम बंधा मे फ्रेंड्स नम्मे आंड्रॉइड मोबाइल फोन उपयोगी नमुक अलंकार मत्स्य सेलान अब पर्चे पेटर आप्लिकेशन परचयपर इन आप फिश टैंक अब तापर डाउनलोड इन ऑलरेडी और ब्रीडे जॉइन कहें अब निपर जॉइन नि फिशन सेलिया सूखा सेलिया साधिकू अब वांगर आपयुक्त बै अब फ्लिपकार्टे ऑर्डर वीटे वरती ओके गाइस तापर डाउनलोड अब इंटे आपि लिंक या डिस्क्रिप्शन को अब ईर फामिल अड़ वेरटटी आईटा डिस्कस इवर गप्पी मेट्रेटी इतम वेरटटी आलंकार मत्स्य डिस्कसी ब्रीडाणे मलपुरम जिले वाले कुरवान के लिए कुरवाणु पर अब ब्रीडिंग क्यों ईर फिश शिक्षा आमसोण रिवर वन अब डेवलपर फिशा अब अटीपा आलो वलर्ती मनाफ्खा पुरतच रिसर्च सेंटर तोनी इन पुरत डीटेलिंग कौन इन संभव अट्ठे प्रश्न अकोरी वह पर्चे फील वीटे वाड़को नईडिया अकोरी इवर वीडि सैटर का अब इवर रूम और अकोरियन षापल पर्चे अटीपाइट पर्चे अल पुत का नाम फस्ट का अब एम गप्पी कलेक्शन का क्वाटी क्यों गायस् अब तापर्यवर पेट वांग अब ईर रूम सैट इनकूर डाउट वीडिने गप्पी वलर्तन पचो अब ईर सूर्यप्रकाश ऐरियल के वलर्तन पचोए अदी क्लियर किटी कम रूमि वलर्तो नमको अत्रोम ग्रोत क्यों कॉल पशे पर शास्त्रीय वलर्ता प्रॉब्लमस लेट क्यों सैटक अब एरेशन क्यों नल्गिया ना लाइफ को पकड़ रक्ष सैटकून पर ओर अकोरी मीन पेर रेट वे मेन्शन वैचान चलत अट्ठी कम ब्रीडिंग अट्ठा एलकूम 90% करक्टा ईर फामिले कोई गप्पी आ अब क्वाटी क्यों नमु करक्ट ऐडेंटिफाई कम नाड षेडु जूवी सैसानूरी सैस वे ईर फामिल अड़ वेरटटी ईटमस परचय पड़ा इधर जपानी ब्लू टेल इन टैल रक्ष हेवी आवर तैलैंड डयरेक्ट इंपोर्ट अद वेरटटी आईटे फिशन अवे का कहूँ एल ईटमस पेर इनकू अल नमुक अलो ओर फामुपय ओर व्यतस्त लैनेज अवरें ओण मेड क्रियेटमस ओर गप्पील रिसेर्च ईटमस पराूर सिन अब ओर काड़ मक्सीम षेर ना चानल सब्सक्रैब सब्सक्रैब जपान ब्रूटेल
നമുക്ക് കൂടുതലെടുത്ത് ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, പക്ഷേ വലിയ ടാങ്ക് ആയതുകൊണ്ട് എല്ലാത്തിനും പിടിക്കാൻ കിട്ടുന്നില്ല. ചെറിയ ഇതിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് സുഖമാണ്, ഒന്ന് കോരെടുക്ക. പക്ഷേ അല്ലേ, വലിയ ടാങ്കിലത് 1500 ലിറ്ററിൻ്റെ 1000 ലിറ്ററിൻ്റെ ഒക്കെയാണ് ഇവിടെ വെച്ചിരുന്നത്. കൊറേ സെയിലായി പോവാണ്, അതാണ് ആളുകൾ കൊണ്ടുപോകും. മനഫ്കക്ക് ഗപ്പിയിൽ മാത്രമല്ല ക്രൈസ്, ഇതുപോലത്തെ ബേർഡ്സിലും നല്ല ക്രൈസ് ഉള്ള ആളാണ്. ഇപ്പോൾ വ്യത്യസ്തങ്ങളായ ഐറ്റംസൊക്കെ വരുന്നുണ്ട്. ഇതിപ്പോ ലവ് ബേർഡ്സ് ഇല്ലാത്ത മറ്റേ ആ ബേർഡിന്റെ പേരെന്താ? കോക്ടെയിൽ അല്ലേ. പിന്നെ അതിലുള്ളത് പൈനാപ്പിൾസിനോട് പറ്റില്ലേ. അപ്പൊ ഇവരൊക്കെ മിക്സ് ആക്കിട്ടാൽ പ്രശ്നമുണ്ടോ? ഇങ്ങനെ പ്രശ്നമൊന്നുമില്ല അല്ലേ. ഇപ്പോ ബേർഡ്സിനൊക്കെ നല്ല മാർക്കറ്റുള്ള ടൈം അല്ലെ, കിട്ടാല്ലേ എവിടെ? ആള് വന്നാ സെയിൽ ഇല്ലേ ഇത്? ആ സെയിൽ കേട്ടോ. അപ്പൊ ബേർഡ്സും കൂടി ഉണ്ട്, വാണ്ടൽക്ക് വന്നാൽ ലഭിക്കും. എങ്ങനെ പേരിന് എത്ര വരുന്നേ ലവ് ബേർഡ്സ് ഒക്കെ? ഇത് ബഡ്ജീസിന് 400 രൂപയ്ക്ക് വരുന്നേ. അതൊക്കെ ബ്രീഡിംഗിന് ആയിട്ടുണ്ടോ? ഈ ഒരു ഐറ്റം ഇതിന്റെ പേരെന്താണ്? എന്താ പറഞ്ഞേ? പിഞ്ചസ്. കയ്യിലേക്കൊക്കെ വരും? കൈക്കൊക്കെ വരും? കൂടെ പറഞ്ഞ കയ്യിലേക്ക് വരും? കണ്ട വൈ ഓടൂലേ. ക്യാരറ്റ് അല്ലേ അത്? ഒന്നിനുള്ളൂ. അയ്യോ നല്ലൊരു കാഴ്ചയാണ്. ഇപ്പോൾ വേറൊരു ഫാം പോയിനി. അപ്പോൾ അവിടെ ഒന്നും ഇത്രത്തോളം ലവ് ബേർഡ്സ് ഇല്ല. എന്തായാലും കണ്ടേ തന്നെ. ഇവർക്ക് കൊടുക്കുന്ന ഏതൊക്കെ ഫുഡാണ്? ഇവർക്ക് പെന, തോളം, പിന്നെ സൺഫ്ലവർ സീഡ്. പിന്നെ സൺഫ്ലവർ സീഡ് കൊടുക്കുന്നു. സൺഫ്ലവർ സീഡാണ് ബ്ലാക്ക് കളർ. കുറേ നാണുകൾ ഓരോ പേര് പല ഒന്നും പല. അപ്പോൾ ഇതാണല്ലേ ഒറിജിനൽ ലവ് ബേർഡ്സ് തരണേ? ഒറിജിനൽ ലവ് ബേർഡ്സ് അല്ല, ലവ് ബേർഡ്സ് തന്നെ. അങ്ങനെ ഇത് ആഫ്രിക്കൻ ലവ് ബേർഡ്സിൽ പീച്ചും ലവൻഡറും രണ്ടായിട്ടാണ്. ഇതിനെ ഞാൻ കണ്ടിട്ടില്ല അതിന് മുന്നേ കേട്ടോ. പീച്ച് ലവൻഡർ ഇതെല്ലായിടത്തും ഒന്നുമില്ല. നമ്മൾ നോർമലി കാണില്ല മറ്റേ ടൈപ്പാ. ഇത് ആഫ്രിക്കൻ ലവ് ബേർഡ് കുറച്ച് വില കൂടി സാധനമാണ്. ഇതൊരു മനുഷ്യനായിട്ടുള്ളൊരു കണക്ഷൻ ഉള്ള പോലെ. അയ്യോ സൂപ്പർ. ഇതിനൊക്കെ റേറ്റ് ഉണ്ടാവൂലേ, എക്സ്പെൻസ് ആവൂലേ. ഒരു ആഫ്രിക്ക തത്തൻ്റെ ഒക്കെ ഒരു ടൈപ്പ് ഉണ്ട്. ആ ശരിക്ക് പാരറ്റ് തന്നെ. അപ്പോൾ ഈ പാരറ്റും ഈ ലവ് ബേർഡ്സും മിക്സ് ആക്കിയ പ്രശ്നമില്ല അല്ലേ? ഞാനിങ്ങനെ കൂടി കണ്ടില്ല, വേറെ വേറെ കൂട്ടിലിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മനാഫ്ഖാൻ്റെ വീട്ടിലെ കാഴ്ചകൾ. ഇപ്പോൾ ഗപ്പി മാത്രമല്ല, ഇതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള വേർഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ഒരു വേർഡ്സിനൊക്കെ സെല് ചെയ്യാനാണ്, ഇതും സെല് ചെയ്യും. അപ്പോൾ കോൺടാക്ട് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാവർക്കും നന്ദി. താങ്ക്സ് ഫോർ വാച്ചിങ്. സൈനിങ് ഔട്ട് ഹോബി സ്പോട്ട്.